ഹലോ, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. നമ്മൾ നെയ്ച്ചോറ് പലപ്പോഴും ഉണ്ടാക്കി കഴിക്കാറുള്ളതാണെങ്കിലും കല്യാണ വീടുകളിൽ പോകുമ്പോൾ കിട്ടുന്ന നല്ല ചൂടുള്ള നെയ്ച്ചോറിൻ്റെ രുചി നമുക്ക് കിട്ടാറില്ല. അതെന്താണെന്നല്ലേ, അതിൽ ചില സീക്രട്സൊക്കെ ഉണ്ട്. അപ്പോൾ കല്യാണ വീടുകളിലെ അതേ രുചിയിൽ നമുക്ക് നെയ്ച്ചോറ് എങ്ങനെ ഉണ്ടാക്കണ്ടേ നോക്കാം. അപ്പോൾ ഇവിടെ ഏകദേശം ഒരു 15 പേർക്കുള്ള ചോറാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ സവാള ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ നെയ്ച്ചോറ് തയ്യാറാക്കുന്ന പാത്രത്തിൽ തന്നെയാണ്, ചെറുതായിട്ടരിഞ്ഞ തിന്നായിട്ട് അരിഞ്ഞിട്ടുള്ള സവാള നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. സൺഫ്ലവർ ഓയിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതേ സവാളയൊക്കെ ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് മാറ്റിക്കൊടുക്കാം. ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി അതേ ഓയിലിൽ തന്നെ നമ്മൾ കശുവണ്ടിയും മുന്തിരിയും കൂടി വറുത്തെടുക്കുകയാണ്. നമുക്ക് സിമ്പിളായിട്ട് ഇത് ചെയ്തെടുക്കാവുന്നതാണ്. കശുവണ്ടിയും മുന്തിരിയും ഇട്ട് കൊടുക്കുക, അതും റോസ്റ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ മുന്തിരിയൊക്കെ നല്ലതുപോലെ ബബ്ളിയായി വന്നതിന് ശേഷം നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ബാക്കിയായിട്ടുള്ള എണ്ണയിലേക്ക് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുകയാണ്. അതിലേക്ക് നമ്മൾ കുറച്ച് മസാലയൊക്കെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. പെരിഞ്ജീരകം, ബേ ലീഫ്, അതുപോലെ തന്നെ സിനമൺ സ്റ്റിക്സും. ഇനി നമ്മളൊരു രണ്ട് സവാള നീളത്തിലരിഞ്ഞത് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സവാളയൊന്ന് വാടി വരട്ടെ. സവാളയൊന്ന് വാടിക്കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും പച്ചമുളക് ഒരു 5-6 എണ്ണം സ്പ്ലിറ്റ് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് 2 ടേബിൾ സ്പൂൺ വീതമാണ്. നമ്മൾ 2.5 കിലോ അരിയാണ് എടുക്കുന്നത്, അതിൻ്റെ ഒരു അളവുകളാണ് ഞാൻ പറയുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് ഒരു 2 കൈപ്പിടിയോളം മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് വഴറ്റാം. നമ്മൾ അടുപ്പിലാണ് ഇത് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് ട്രൈപോഡ് വയ്ക്കാൻ സൗകര്യം ഇല്ലാത്തതുകൊണ്ട് കൈകൊണ്ടാണ് ഷൂട്ട് ചെയ്യുന്നത്. ഇതിലേക്ക് കുറച്ച് തൈരും കൂടി ചേർക്കുന്നുണ്ട്. 1 കപ്പ് തൈര് ഞാൻ ചേർക്കുന്നുണ്ട്. അധികം പുളിയില്ലാത്ത തൈരാണ്. ഇങ്ങനെ നെയ്ച്ചോറിൽ ചേർക്കുന്നത് ചോറിന് നല്ല രുചി കിട്ടാനായിട്ട് സഹായിക്കും. ഇനി ഇതെല്ലാം മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ എത്രയാണോ അരിയെടുത്ത് അതിൻ്റെ 2x ക്വാണ്ടിറ്റി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. 1:2 ആണ് റേഷ്യോ. ഇതെല്ലാം എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. കുറച്ച് ക്യാരറ്റ് അരിഞ്ഞതും കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. വെള്ളം നന്നായി തിളച്ച് കഴിയുമ്പോൾ ഒരു 20 മിനിറ്റ് കുതിർത്ത് നന്നായി കഴുകിയെടുത്തിരിക്കുന്ന അരി ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ജീര റൈസാണ് എടുത്തിരിക്കുന്നത്. ഇനി നല്ലതുപോലെ വേവിച്ചെടുക്കാം. നമുക്ക് ഇടയ്ക്ക് ഇളക്കി കൊടുക്കുക, പാത്രം മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ ദേ അരി ഒരു 85% വേവാവുന്ന സമയത്ത് നമുക്കിത് ദം ചെയ്യാം. ദം ചെയ്യുമ്പോൾ നമ്മൾ മുകൾ വശം ഒന്ന് ഇളക്കി അതിന് ശേഷം ഇതുപോലെ ആക്കി കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയില, പുതിനയില ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ വറുത്ത് റെഡിയാക്കി വെച്ചിരിക്കുന്ന സവാള, കശുവണ്ടി, മുന്തിരി എന്നിവയും കൂടി ഇതിന് മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ ഫ്രൈഡ് ഓണിയൻ നമ്മുടെ ചോറിൻ്റെ ഒരു അപാര ടേസ്റ്റാണ് കേട്ടോ തരുന്നത്. ചിലരത് സ്കിപ്പ് ചെയ്യാറുണ്ട് നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത്. പക്ഷേ എളുപ്പ ജോലിയല്ലേ, അത് ചെയ്ത് നോക്കും. നമ്മുടെ ചോറിനൊരു എക്സ്ട്രാ ടേസ്റ്റ് തന്നെ കിട്ടും. അപ്പോൾ അതിട്ടതിന് ശേഷം ഞാനൊരു സംഭവം കൂടി ചേർക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ മഞ്ഞൾപ്പൊടിയും പാലും കൂടി മിക്സ് ചെയ്താണ് കേട്ടോ. ഇത് ആദ്യം ചേർക്കേണ്ടതായിരുന്നു, ഞാൻ വിട്ടുപോയി. നമ്മുടെ ചോറിനൊരു മഞ്ഞ നിറം കിട്ടാൻ വേണ്ടിയാണ്. ഇനി നെയ്യ് സൈഡിലേക്കൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. പാത്രത്തിൻ്റെ ചുറ്റുവശത്തേക്കൊന്ന് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് പാത്രം മൂടി വയ്ക്കാം. ഇതൊന്ന് മൂടി വെച്ച് വയ്ക്കുക. അതിന് മുകളിലേക്ക് ഒരു വെയിറ്റ് വെച്ച് കൊടുത്തിട്ട് ഒരു 15 മിനിറ്റ് നേരത്തേക്ക് ചെറിയ തീയിലൊന്ന് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ചോറ് നമ്മൾ ദം ചെയ്ത് അങ്ങ് എടുത്ത് കഴിഞ്ഞു. മുകളിലേക്ക് നമ്മൾ തീയൊന്നും ഇട്ട് കൊടുത്തില്ല, വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, കുഴപ്പമില്ല. ഇനി പതിയെ പതിയെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കല്യാണ വീട്ടിലെ അതേ രുചിയിൽ നെയ്ച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചൂടോടുകൂടി തന്നെ കഴിക്കുമ്പോഴേ നമുക്ക് ആ പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. ഇത് ശരിക്കും എളുപ്പമാണ്. നമ്മൾ ചോറും കറികളൊക്കെ ഉണ്ടാക്കുന്നതിൽ എത്ര എളുപ്പമാണ് നെയ്ച്ചോറും ചിക്കൻ കറിയും അല്ലെങ്കിൽ ബീഫൊക്കെ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ.